എല്ലാവർക്കും മെസ്സി ഫുഡ്സ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ചോക്ലേറ്റ് മാംഗോ ഷേക്ക്. അതിനായി നമ്മൾ ഇന്നിവിടെ ഒരു മാംഗോ ഫുൾ എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് പാല്, പിന്നെ ആവശ്യത്തിന് കാഷ്യൂ നട്ട്സ്, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു ചോക്ലേറ്റ് പീസ് എടുത്തിട്ടുണ്ട്, മാംഗോ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് മിക്സിയിലേക്ക് ആഡ് ചെയ്ത് ഒന്ന് അടിച്ചെടുക്കാം. പഞ്ചസാരയും ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് നന്നായിട്ട് നിറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചോക്ലേറ്റ് പീസ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഡബിൾ ബോയിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ വെള്ളം ഒന്ന് നന്നായി തിളച്ച് തുടങ്ങുന്നുണ്ട്. ചോക്ലേറ്റ് നല്ല രീതിയിൽ മെൽറ്റ് ആവുന്നുണ്ട്. അത് നമ്മുടെ മിക്സിയിലേക്ക് ആഡ് ചെയ്യുകയാണ്. ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നല്ല രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പം നമ്മളിതിൽ കുറച്ച് കിസ്മിസും കാഷ്യൂ ഒക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചോക്ലേറ്റ് മാംഗോ ഷേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഷേക്കാണ്. എല്ലാവരും ഇതൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്ന ഒരു ഷേക്കായിരിക്കും ഇത്. താങ്ക് യു.